നല്ല ഫ്രഷ് ഷേരി കിട്ടിയിട്ടുണ്ട്. അതായത് വൈറ്റ് സ്നാപ്പർ, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കാന്താരി മുളക്, ചെറിയുള്ളി, കറിവേപ്പില, നാരങ്ങ. ഇത് വെച്ച് നല്ലൊരു മാരിനേഷനിൽ നമുക്ക് ഈ ഫിഷിനെ റെഡിയാക്കാം. അല്ലെങ്കിൽ വേണം, ഇതിന് എക്സ്പെർട്ട് ആയിട്ടുള്ളൊരു ഷെഫുണ്ട്, നമ്മുടെ ചീനവലയിലെ രാഹുൽ ഷെഫ് നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് ഇതിനു വേണ്ടി ക്ഷണിക്കാം. യെസ് ഷെഫ്, പ്ലീസ്. ഹായ് ഷെഫ്. ഷെഫ് രാഹുലിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയിലാണ് നമ്മളിന്ന് ഷേരി പൊള്ളിച്ചത്, ഷേരി കാന്താരി മുളക് ഇട്ടിട്ട് പൊള്ളിച്ചത്. നമുക്കിന്ന് ഈ നമ്മുടെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ അമ്മ നമുക്ക് ഈ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ ചെറിയുള്ളിയും കാന്താരിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഇട്ട് തിരുമി ചെറിയുള്ളി കാന്താരി ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു നൊസ്റ്റാളജി ഫീൽ ചെയ്ത് തുടങ്ങി. അത് ഫിഷിന് കൂടെ നല്ല ചേർച്ച കപ്പ, അത് കുറച്ചും കൂടെ വ്യത്യാസമൊക്കെ വരുത്തി നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു മീൻ പൊള്ളിച്ചത്. അപ്പോൾ സ്പെഷ്യൽ മസാല ഷെഫ് രാഹുൽ നമുക്ക് കാണിച്ചു തരും. അത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഷേരി പൊള്ളിച്ചത് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് ആദ്യം ഈ ചെറിയുള്ളി, കാന്താരി മുളക് പല ടൈപ്പ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളയുണ്ട്, രണ്ടും കൂടി കൂടുമ്പോൾ അതെ നല്ല സ്പൈസി, നല്ല എരിവുള്ള രണ്ട് ടൈപ്പ് ഫ്ലേവർ ചില്ലിയുടെ വരും. കാന്താരി മുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഞാനത് ചതച്ചിട്ട് വരാം. നമ്മളുടെ ഇതിലേക്ക് വെളിച്ചെണ്ണ പറ്റി കഴിഞ്ഞ് നമ്മൾ ഉള്ളിച്ചമ്മന്തി ആയിട്ടാണ്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഷെഫ് എൻ്റെ ചതക്കിലൊക്കെ കറക്റ്റാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളകിൻ്റെ ഫ്ലേവർ നന്നായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. 3 ടൈപ്പ് സ്പൈസാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പെപ്പർ, വെള്ള കാന്താരിയും നോർമൽ പച്ച കാന്താരിയും. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. കുറച്ച് 1/4 പാല് തേങ്ങാപ്പാൽ കട്ടിക്ക് എടുത്തിട്ടുണ്ട്. ശേഷം പുളിക്ക് ആവശ്യത്തിന് പുളിക്ക് വേറെ ഓപ്ഷൻസ് നമുക്ക് ലെമൺ ജ്യൂസ് അല്ലെന്നുണ്ടെങ്കിൽ കുടംപുളി വെള്ളത്തിലിട്ടിട്ട് അതിന്റെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ വാളൻ പുളി ആണെങ്കിലും ഒഴിക്കാം. മാങ്ങ ഇതിന്റെ കൂടെ വേണമെങ്കിൽ മാങ്ങയോ അല്ലെങ്കിൽ നെല്ലിക്ക അരച്ചാലും അതിന്റെ ഫ്ലേവർ ആ മീനിന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നാടൻ കള്ള് ചൊറുക്കിയാവാം. അപ്പം എരിവ്, പുളി, ഓയിൽ രണ്ടിൻ്റെ എല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മളുടെ ഫിഷിനെ തേച്ച് പിടിക്കുക. ഓക്കെ, ഇതിനിപ്പം ആവശ്യത്തിന് ഉപ്പും എരിവും ഒക്കെ ആയിട്ടുണ്ട്. പുളി അല്ലാതെ ഈ ഫിഷിലേക്ക് നമുക്ക് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഫിഷിലേക്ക് ആ ഉള്ളിയും പൊടിയൊക്കെ പിടിക്കും. പെട്ടെന്ന് കുക്കായും കിട്ടും, സോഫ്റ്റായിട്ടും കിട്ടും ഫിഷ്. നന്നായിട്ട് ഉള്ളിലേക്ക് മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിതിന് പൊള്ളിക്കാനായിട്ട് ഒരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈ ചമ്മന്തി വെച്ചതിന് ശേഷം ഈ ഫിഷിനെ നമുക്ക് അതിൻ്റെ അകത്ത് വെച്ചിട്ട് മസാല മൊത്തം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, ഫിഷ് റെഡിയാണ്. നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് കുറച്ചുകൂടെ ഫ്ലേവറിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാലും കൂടെ, ഒരു ജ്യൂസി ഫീൽ അങ്ങ് കിട്ടും. തേങ്ങാപ്പാലും കറിവേപ്പിലയും കാന്താരി മുളകും ചെറിയുള്ളിയും. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മടക്കി പൊതിഞ്ഞെടുക്കാം. ഓക്കെ, തുറന്നു പോവാതിരിക്കും പതുക്കി ഒരു കെട്ടി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കതിനെ പാനിലേക്ക് വയ്ക്കാം. ചൂടായതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം.
കുറച്ച് പെട്ടെന്ന് വേവാൻ വേണ്ടി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ആ ആവിയും കൂടെ നിറഞ്ഞിട്ട് പെട്ടെന്ന് കുക്കായി വരുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ കുക്കാവും. ഫിഷാണ്, അധികം കുക്കിംഗ് ടൈം നമുക്ക് വേണ്ടാത്തതാണ്. ഒരു 10 തുടങ്ങി 15 മിനിറ്റിൽ നമ്മളുടെ കാന്താരി മുളകിൽ പൊള്ളിച്ച ഷേരി റെഡി. ഇത് നമുക്ക് കപ്പയുടെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ ഇത് മാത്രമായിട്ട് കഴിക്കുന്നത് എനിക്കിഷ്ടം. ഓക്കെ, താങ്ക് യു സോ മച്ച് ഷെഫ്, ഗുഡ് റെസിപ്പി. നമുക്കിത് നോക്കാമല്ലോ എന്താവും. നമ്മളുടെ ഫിഷ് ഒന്ന് നോക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കാന്താരി ഏരി പൊള്ളിച്ചത് കളർ കാണുമ്പോൾ അറിയാം ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇലയൊക്കെ നന്നായിട്ട് ആ കളർ മാറിയിട്ടുണ്ട്, കുക്കായി. ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ സ്മെല്ലൊക്കെ ശരിക്കും കിട്ടുന്നുണ്ട്. യെസ്, അങ്ങനെ നമ്മളുടെ വാഴയില വാടിയതിൻ്റെ സ്മെല്ലും ആ ചമ്മന്തിയുടെയും വെളിച്ചെണ്ണയുടെ നല്ല മണമുണ്ട്. ആ ഫീല് ശരിക്കും കിട്ടുന്നുണ്ട്. സാധാരണ പൊള്ളിച്ചതെല്ലാം നമ്മൾ ചുമന്ന ഒരു കളറിലാണ് ഫീൽ ചെയ്യാറുള്ളത്. ഇത് ശരിക്കും ആ ഫിഷിൽ ആ കാന്താരി മുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഫ്ലേവർ എല്ലാം പച്ച കുക്കായിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഒന്നും യൂസ് ചെയ്യുന്നില്ല. പച്ചക്കെല്ലാം ചതച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലാണെങ്കിലും കുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ആ ഫിഷിൻ്റെ റിയൽ ടേസ്റ്റ് നമുക്ക് കിട്ടും, ഫീൽ ചെയ്യും. ഒരുപാട് മസാലകൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ആ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് കഴിച്ചാലോ? നല്ലവണ്ണം നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് നമ്മളില്ലാതെ ഇവര് രണ്ടുപേരും കൂടെ ഫിഷൊക്കെ പൊള്ളിച്ച് കഴിക്കാണ്. അത് നടക്കൂല മക്കളെ, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തു. അത് പോട്ടെ, അടിപൊളിയുള്ള സാധനം. എന്താ സാധനം ഇത് കാന്താരി മീൻ കാന്താരി പൊള്ളിച്ച ചെറിയുള്ളി, നമ്മുടെ കാന്താരി ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തി പെരട്ടി പൊള്ളിച്ച ഏരിയാണ്. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ രണ്ടുപേരും കൂടെ അടിച്ചു മാറ്റിയേനെ അല്ലേ? നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് എന്താ ആഘോഷം. സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓക്കെ, ഫിഷിന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. അടിപൊളി അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഷെഫ്, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തുടങ്ങിയിട്ട് നിങ്ങൾ പുലിയാണ്. നിങ്ങളുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ നമ്മൾ ഇതിന് അനുമാനിച്ച് മാർക്ക് ഇട്ടിരുന്നു. ഗംഭീരാക്കിയിട്ടുണ്ട്. അടിപൊളി. താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ യുവർ സൂപ്പർ ഫിഷ്. താങ്ക് യു.